നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. പൊട്ടിവീണ ഇലക്ട്രിക് പോസ്റ്റുകൾ അഴിച്ചു മാറ്റുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരോടൊപ്പം ശക്തമായ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വീടുകൾ പൂർണ്ണമായും പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. പലരുടെയും വീടിൻ്റെ ഉള്ളിൽ കൂടെയാണ് വെള്ളമൊഴുകുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ശക്തമായ ഒരു വലിയൊരു ദുരിതം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പലരുടെയും ജീവനോപാധികളടക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. പലരും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി താമസിച്ചിരിക്കുകയാണ്. പലരുടെയും പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ, ആധാരം, അതുപോലെ തന്നെ മറ്റ് പല രേഖകളും പണവും സ്വർണ്ണാഭരണങ്ങളും അടക്കം നഷ്ടപ്പെട്ടു എന്നാണ് ഇവിടെ നാട്ടുകാർ നമുക്ക് നൽകുന്ന വിവരം. ഏകദേശം NDRFൻ്റെ വിവിധ സംഘങ്ങൾ, അതുപോലെ തന്നെ പോലീസ്, റവന്യൂ സംഘങ്ങൾ എന്നിവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാരുടെയും വലിയൊരു പ്രവർത്തനം തന്നെയാണ്, രക്ഷാപ്രവർത്തനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ശക്തമായ കുത്തൊഴുക്കോടെയാണ് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മലവെള്ളപ്പാച്ചിലിൻ്റെ വെള്ളം ഇതുവരെയും വലിയ ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. പല വീടിൻ്റെയും അകത്തുകൂടെയും വെള്ളം ഒലിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കട്ടിപ്പാറ ദുരന്തം കഴിഞ്ഞ് അധിക മാസമായില്ല. അതിൻ്റെ മുന്നേ തന്നെ വലിയൊരു ദുരന്തം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. ഏകദേശം 10-15 വീടുകൾ ഏകദേശം പൂർണ്ണമായും വെള്ളത്തിനടിയിൽ പല വീടുകളും പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്, ഉപയോഗശൂന്യമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പലരുടെയും ജീവനോപാധികൾ നഷ്ടപ്പെട്ടു. വളർത്തുമൃഗങ്ങളടക്കം ഒലിച്ചുപോയി എന്നാണ് ഇവിടെ നാട്ടുകാർ നമുക്ക് നൽകുന്ന വിവരം. ഏതായാലും വലിയൊരു ദുരന്തം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. റവന്യൂ, പോലീസ് സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ശക്തമായ ഒരു രക്ഷാപ്രവർത്തനത്തിന് തന്നെയാണ് നേതൃത്വം നൽകുന്നത്. ഇലക്ട്രിക് പോസ്റ്റുകളടക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ട് വീണിരിക്കുകയാണ്. വെള്ളത്തിലേക്ക് വീണ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഏകദേശം മഴ തുടങ്ങിയിട്ട് എത്ര സമയമായിട്ടുള്ളൂ എങ്കിലും ഏകദേശം കഴിഞ്ഞ കുറച്ചു കാലമായി മലയോരത്ത് ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു 4-5 ദിവസം മുന്നേ വളരെ ശക്തിയേറെ ഉണ്ടാവുകയായിരുന്നു. ഇന്നലെ 2-3 പ്രാവശ്യം ഉരുൾപൊട്ടി എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ നമുക്ക് നൽകുന്ന വിവരം. ദൃശ്യങ്ങളിലേക്ക് നോക്കാം. ദൃശ്യങ്ങൾ കാണുന്ന പോലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്, രക്ഷാപ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരടക്കം നേതൃത്വം നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റുകളടക്കം ഒടിഞ്ഞു വീണ് ഒരു കാഴ്ച നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പലരുടെയും വീടുകളൊക്കെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പല വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടു. പല രേഖകളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് നാട്ടുകാർ നൽകുന്ന വിവരം. ഏകദേശം 2 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നായി ഏകദേശം 100ഓളം പേർ, 2 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 100ഓളം പേർ ഇവിടെ
നമ്മളെ കൊട്ടിയൂർ പാപ്പടപ്പാന പാലമാണ്. മലയെല്ലാം ഒഴുകി വന്ന് പാലത്ത് തടഞ്ഞു വന്ന് വെള്ളം മുഴുവൻ പാലത്തിന് മുകളിലാണ്. അക്കനടക്കം ഒരു നിവർത്തിയില്ല. ഇത്രയും വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് അനുഭവം. ഇടമലയാർ ഡാം തുറന്ന പശ്ചാത്തലത്തിൽ ആലുവ ശിവരാത്രി മണപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു ജലപ്രവാഹം തന്നെയാണ് പെരിയാറിൽ ഇടമലയാർ തുറന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ആലുവ ശിവരാത്രി മണപ്പുറത്തിൻ്റെ ക്ഷേത്രം ഏതാണ്ട് മുക്കാലം മുങ്ങിയ അവസ്ഥയിലാണ്. വെള്ളം ഇനിയും മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. ഇന്നലെ 169 മീറ്ററിലേക്ക് ഡാമിൻ്റെ പരമാവധി ശേഷിയിലേക്ക് ഇടമലയാർ ഉയരും എന്ന ഒരു സാഹചര്യത്തിലാണ് ഡാം തുറക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇന്നലെ തന്നെ തന്നിരുന്നു. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് രാത്രിയും വളരെ ശക്തമായ രീതിയിൽ മഴ തുടർന്നതിനെ തുടർന്ന് ഇന്ന് നേരത്തെ പറഞ്ഞിരുന്ന സമയത്തിന് 1 മണിക്കൂർ മുമ്പ് തന്നെ ഡാം തുറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ആലുവ ശിവരാത്രി മണപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിവക്ഷേത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിരിക്കുന്നു. ഇനിയും ക്ഷേത്രം മുങ്ങുന്ന ഒരു വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്. ആലുവയും പരിസര പ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ഇതിനോടകം തന്നെ വെള്ളം കയറിക്കഴിഞ്ഞു. ഇപ്പോൾ ശിവരാത്രി മണപ്പുറത്തേക്കുള്ള ഈ പാലത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ താഴേക്ക് ഇറങ്ങുന്ന പാലം തന്നെ മുക്കാൽ ഭാഗം മുങ്ങിക്കഴിഞ്ഞു. വീണ്ടും ജലനിരപ്പ് ഉയരുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. നമ്മൾ മറുഭാഗത്തേക്ക് നോക്കിയാൽ ആലുവ റെയിൽവേ പാലം നമുക്ക് കാണാൻ സാധിക്കും. റെയിൽവേ പാലത്തിൻ്റെയും ഏതാനും അടി താഴെ വരെ മാത്രമായി വെള്ളം വന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇടമലയാറിൽ നിന്നുള്ള വെള്ളം തുറന്നുവിട്ട സമയത്ത് തന്നെ ആലുവയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ പെരിയാറിൽ വെള്ളം ഉയർന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 6 മണിക്കൂറോളം എത്തുമ്പോൾ ജലനിരപ്പ് ഏതാണ്ട് ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ആലുവ ശിവരാത്രി മണപ്പുറത്തേക്കുള്ള പാലത്തിലും മറ്റും പൊതുജനങ്ങളുടെ സന്ദർശനം പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഈ പുഴയുടെയും പരിസരത്തേക്കും ആളുകൾ സെൽഫി എടുക്കാനും മറ്റും എത്തരുതെന്നുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞു. എങ്കിൽ പോലും
ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മണപ്പുറത്ത് വെന്തോതിൽ വെള്ളം കയറിയത് കാണാനായിട്ട് ധാരാളം ആളുകൾ ഇവിടെ തടിച്ചുകൂടിയതായി നമുക്ക് ദൃശ്യങ്ങളുടെ ഇടതുഭാഗത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പുഴയുടെ മധ്യത്തിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നതെന്ന് തോന്നുന്ന ഒരു അവസ്ഥയാണുള്ളത്. നേരത്തെ 164 ഘനയടി വെള്ളം തുറന്നുവിടുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ 600 ഘനമീറ്റർ വെള്ളമാണ് തുറന്നുവിട്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇടുക്കി ഡാമിൻ്റെയും ഒരു ഷട്ടർ തുറക്കുമെന്ന് മന്ത്രി എം മണി അറിയിച്ചിട്ടുണ്ട്. ഡാമിൻ്റെ ജലനിരപ്പ് 2398 അടിയിലേക്ക് ഉയർന്ന ഒരു സാഹചര്യത്തിലാണ്. പരമാവധി ശേഷി 2403 ഈ ഡാം കൂടി തുറക്കുന്ന ഇടുക്കി ഡാം കൂടി തുറക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ പെരിയാറിലെ ജലനിരപ്പ് ഏത് ലെവലിലേക്ക് ഉയരും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ തന്നെ പെരിയാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശേഷിയിൽ തന്നെ എത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. നിറഞ്ഞ് കവിഞ്ഞ് സമൃദ്ധമായി ഒഴുകുകയാണ് പെരിയാർ. ആലുവയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം, നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം അധികമായി പെരിയാർ കവിഞ്ഞൊഴുകുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് ശിവരാത്രി മണപ്പുറം നടക്കുന്ന വ്യാപാരങ്ങൾ നടക്കുന്ന വിശാലമായ പ്രദേശമാണത്. ആ പ്രദേശം ഒന്നാകെ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കുന്ന ഒരു സ്ഥിതി വളരെ വ്യക്തമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. ഇനി ഉടൻ തന്നെ ഇടുക്കി ഡാമിൻ്റെ ഒരു ഷട്ടർ, അതായത് ചെറുതോണി അണക്കെട്ടിൻ്റെ ഇടുക്കി റിസർവോയറിൻ്റെ ഭാഗമായിട്ടുള്ള ചെറുതോണി അണക്കെട്ടിൻ്റെ മധ്യഭാഗത്തെ 5 ഷട്ടറുകളിൽ മധ്യഭാഗത്തെ ഷട്ടർ തുറക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ടായിരിക്കും തുറക്കുക. സെക്കൻഡിൽ 50 ഘനയടി വെള്ളം വീതമായിരിക്കും ഇങ്ങോട്ട് തുറന്നു വിടുന്നത്. നിലവിൽ ഇടുക്കിയിൽ ഉരുൾപൊട്ടിയ വെള്ളം കൂടി ഈ പെരിയാറിലേക്ക് ഒഴുകുന്നുണ്ട്. അതാണ് പ്രതീക്ഷിച്ചതിലും വലിയ തോതിലുള്ള ഒരു വെള്ളപ്പൊക്കം തന്നെ നമുക്ക് ആലുവയിലും പെരിയാറിൻ്റെ പരിസര പ്രദേശത്തും ഉണ്ടാകാനുള്ള സാധിക്കും എന്നുള്ള ആശങ്കയാണ് ജനങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ആലുവ ശിവക്ഷേത്രം കാണാം. ആലുവ ശിവരാത്രി മണപ്പുറം നടക്കുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര വരെ വെള്ളം പൊങ്ങിയ ഒരവസ്ഥയാണുള്ളത്. നടപ്പാലത്തിലൂടെയുള്ള യാത്ര ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരും ഏതാനും മാധ്യമപ്രവർത്തകരും മാത്രമാണ് നടപ്പാലത്തിലുള്ളത്. ഈ നടപ്പാലത്തിൻ്റെ തൊട്ട് ഏതാനും അടി കൂടി ഉയർന്ന നടപ്പാതയിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു അവസ്ഥയിലാണ് ഇടുക്കി അണക്കെട്ടിൽ ട്രയൽ റൺ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കി. ചുമ്മാതാണ് വണ്ടി വരാത്തത്. എന്റെ ദൈവം, ട്രാക്കിൽ കൂടെ തന്നെയാണോ പോണത് വണ്ടി?